ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുമയ്ക്കുള്ളൊരു മരുന്നുമായിട്ടാണ്. ഇപ്പം നമുക്കറിയാം റീസെൻ്റായിട്ട് എല്ലാവർക്കും വരുന്ന ഒരു അസുഖമാണ്. എപ്പോഴും ഇങ്ങനെ ചുമ ഇങ്ങനെ ഈ കൊറോണ വന്നവരിലും ഒക്കെ ആണെങ്കിലും അല്ലേ, ചുമ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചുമച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നിർത്താനും പറ്റില്ല. എനിക്കൊക്കെ ചുമ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ചുമയാണ്. പിന്നെ എന്തെങ്കിലും മിണ്ടാൻ പറ്റില്ല, വായ തുറന്ന് ഉറങ്ങാൻ പറ്റില്ല. ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. നേരത്തേനും ചുമ ഇങ്ങനെ കൂടും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പരീക്ഷിച്ച ഒരു സാധനമാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ അതല്ല, നല്ല ചുമയുള്ള സമയത്ത്, നല്ല ചുമ, ഒത്തിരി ചുമ നിങ്ങൾക്ക് കൂടിയിട്ടുള്ള സമയമാണെങ്കിൽ ഇതൊരു 2-3 പ്രാവശ്യം കഴിക്കാം. അതല്ല, ചുമ ഒരു നോർമൽ ചുമ, ഒരു സാധാരണ ചുമ ഇങ്ങനെ തുടങ്ങുമ്പോൾ നമുക്കറിയാലോ, തൊണ്ടയിൽ ഒരു കരുവരുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തോളെങ്കിൽ ഇത് ഒറ്റ പ്രാവശ്യം കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചുമയുള്ളവർ ട്രൈ ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ റിസൾട്ട് പറയുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ വെച്ചിട്ടാണ് ചെയ്യാന്നുള്ളത്. പിന്നെ എനിക്കിത് പറഞ്ഞു തന്ന ആളെക്കുറിച്ച് ഞാൻ പറയണമല്ലോ. എനിക്ക് സുശീലാമ്മ പറഞ്ഞു തന്നെയാണ്, എൻ്റെ അനിയത്തിയുടെ മദറിനോയാണ്. അപ്പോൾ സുശീലാമ്മ പറഞ്ഞു തന്നിട്ടാണ് അനിയത്തി അത് കഴിച്ചു. അനിയത്തിക്ക് നല്ല ചുമയുള്ള ഒരു സമയത്ത് ആടലോടകവും ചുമക്കുറുക്കി അങ്ങനെ പല സാധനങ്ങളൊക്കെ ഇട്ട് കഴിച്ചിട്ടും പെട്ടെന്ന് അങ്ങ് ശമിക്കാത്ത കാരണം ഈ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ അവൾക്കും ആ ഒരു ചുമയുടെ കാഠിന്യം കുറയും, പയ്യെ പയ്യെ ചുമ മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പിന്നീട് എനിക്ക് ചുമ വന്ന സമയത്ത് ഞാനിത് ട്രൈ ചെയ്തത് കേട്ടോ. അപ്പം എൻ്റെ കൂടുതൽ കഥകളൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്താ കഴിച്ചതെന്നുള്ളത് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, ഈ ഒരു ചുമ മരുന്ന് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, ടെർമറിക് പൗഡർ. ഈ മഞ്ഞൾപ്പൊടി അധികവും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ എല്ലാവരുടെ വീട്ടിലൊന്നും ചിലപ്പോൾ മഞ്ഞൾ പൊടിച്ച് ആ ഒറിജിനൽ മഞ്ഞൾപ്പൊടി ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഈ ഓർഗാനിക് മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞിട്ട്, ഓർഗാനിക് ടെർമറിക് പൗഡർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുമല്ലോ. മാക്സിമം അത് വാങ്ങാൻ നോക്കുക. ഇനി അതല്ലെങ്കിൽ നമ്മൾ സാധാരണ പാക്കറ്റ് മഞ്ഞൾപ്പൊടി അല്ലാണ്ട് നമുക്ക് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അത് യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം ഹണിയാണ്, തേൻ. അപ്പോൾ തേൻ എടുക്കുക. അപ്പോൾ ഈ മഞ്ഞൾ അലിയാനുള്ള എത്രയും തേൻ കേട്ടോ, അതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. ആ ഒരു കണക്കിലാണ് ഞാൻ കഴിക്കാറ്. അപ്പോൾ 1 സ്പൂൺ തേൻ എടുക്കാം. പിന്നെ ലെമൺ ജ്യൂസ്, ഈ നാരങ്ങ നീര്. ഇതെല്ലാം കൂടെ ഇളക്കി കഴിയുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അളവിലേക്ക് ഒരു ലിക്വിഡ് ഫോം ആവുമല്ലോ. അപ്പോൾ അത്രയും നമുക്ക് എടുക്കാം. ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെ ഒഴിക്കുവാണേ, തേൻ ഒഴിക്കുവാണ്. ഇപ്പോൾ 1 ടീസ്പൂൺ തേനാണ് കേട്ടോ. 1 ടീസ്പൂണാണ് ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തത്. അപ്പോൾ ആ 1 ടീസ്പൂൺ തന്നെ തേനും ഒഴിച്ചു. പിന്നെ വേണ്ടത് ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് ഇത്ര ഇങ്ങനെ ഒഴിക്കുകയാണ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതുണ്ടോ, ഇതൊന്ന് പോകാൻ പാകത്തിന് നമ്മളിത് ഒഴിക്കുക. പിന്നെ ലെമൺ കുറച്ചുകൂടെ ഒഴിക്കാം, തേനും കുറച്ചും കൂടെ ഒഴിക്കാം. ഇപ്പം കണ്ടോ, നല്ല മിക്സായി വന്നത് കണ്ടോ, നല്ല മിക്സ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇതങ്ങ് കഴിക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചുമ സ്റ്റാർട്ട് ചെയ്തവർക്കാണെങ്കിൽ ഇത് ഒറ്റ പ്രാവശ്യം കഴിച്ചാൽ മതി, ചുമ നിൽക്കും. ഇനി അതല്ല, ചുമ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയെങ്കിൽ നിങ്ങളത് 2 ടൈംസോ 3 ടൈംസോ കഴിക്കുക കേട്ടോ. കാരണം ഇത് നമ്മുടെ ഒന്നും പുറമേന്ന് ചേർക്കുന്ന സാധനങ്ങളൊന്നും അല്ലല്ലോ. തേനാണെങ്കിലും ഓർഗാനിക് തേനൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം അങ്ങനെ വാങ്ങുവാണെങ്കിൽ അത് അത്രയും നല്ലത്. അപ്പം ഈ സാധനങ്ങൾ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചുമയുള്ളവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും റിസൾട്ട് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ, ബൈ ബൈ.